എജ്യൂക്കേറ്റഡ് ഡെയിലി ഷോയിൽ ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഒരു വ്യക്തിയാണ്. അവരുടെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ളത് നജിൽ വി കെ എന്നാണ്. സോ ഇവർ ചോദിക്കുന്നത് ഡിസ്റ്റൻസ് എൽ എൽ ബി ഒന്ന് പറയാമോ എന്നാണ് ചോദ്യം. സോ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുകയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ലക്ഷ്യം. എല്ലാ വ്യൂവേഴ്സിൻ്റെയും സബ്സ്ക്രൈബേഴ്സിൻ്റെയും ദ എജ്യൂക്കേറ്റഡ് ഡെയിലി ഷോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് കൂടി സ്വാഗതം. സോ ഫ്രണ്ട്സ്, ചോദ്യം വന്നത് നജിലിൻ്റെയാണ്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഡിസ്റ്റൻസ് എൽ എൽ ബി ഒന്ന് പറയുമോ എന്നാണ് ചെയ്ത ഒരു എപ്പിസോഡിൻ്റെ താഴെ വന്ന കമൻറ്റ്. സോ ഈ ചോദ്യം ചോദിച്ചിട്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ആര് പറഞ്ഞു ഇല്ല എന്ന് അന്വേഷിക്ക് എന്നാണ്. സോ ചോദ്യം ചോദിക്കുന്നതിനൊരു രീതിയുണ്ട്. നമ്മൾ ഒരു യൂട്യൂബിൽ കൂടി ഇൻഫർമേഷൻ തരികയാണ്, നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് തരികയാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൽ കൂടി ചിലപ്പോൾ $0.01 കിട്ടിയാലായി ഇല്ലേലായി, ഓക്കെ, അതേതായാലും ഒരു രീതിയിലുള്ള റവന്യൂവും കാശും എനിക്ക് ഉണ്ടാക്കിയും തരുന്നില്ല. സോ ഈ എപ്പിസോഡുകൾ ചെയ്യുമ്പോൾ, ഈ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നേണ്ടത് ഞാൻ ഈ വീഡിയോ കാണുന്നതിൽ കൂടി വീഡിയോ ചെയ്ത ആൾക്ക് വലിയ ഉപകാരം ചെയ്ത് കൊടുക്കുന്ന രീതിയിലല്ല, മറിച്ച് ഇതിൽ നിന്നും കിട്ടുന്ന ഇൻഫർമേഷൻ ഉൾക്കൊള്ളുക, നിങ്ങളുടെ കരിയറിന് നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് ഒരു ബെനിഫിറ്റും ഇതിൽ നിന്ന് കിട്ടാനില്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലും ചെയ്തില്ലെങ്കിലും, ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്തും പോകാവുന്നതാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഓക്കെ. സോ ഈ വീഡിയോ കാണുന്നതിൽ കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ ലഭിച്ച് അതിൽ നിന്ന് ഉപയോഗം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഡിസ്റ്റൻസ് എൽ എൽ ബി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം, ചെയ്യാൻ പറ്റുമായിരിക്കാം, ഇല്ലായിരിക്കാം. ചില യൂണിവേഴ്സിറ്റികൾ നൽകുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. പക്ഷേ ഇവിടെ അറിയേണ്ടത് നിങ്ങൾ എൽ എൽ ബി കോഴ്സ് പഠിക്കുന്നത് ലോ അല്ലെങ്കിൽ നിയമപരമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയാണ്, അല്ലാതെ വീട്ടിലിരുന്ന് എൽ എൽ ബി ഡിഗ്രി മുൻപിൽ വെച്ച് ഇരിക്കാനല്ലല്ലോ. സോ എൽ എൽ ബി പഠിച്ച ഒരാളുടെ മിനിമം ലക്ഷ്യമെന്നുള്ളത് കോർട്ടിൽ, കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റണം അവരുടെ ലോ പഠിച്ച നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രെഡൻഷ്യൽസും ഉപയോഗിക്കാൻ പറ്റണം. അല്ലാതെ ഒരു കോഴ്സും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ എഡ്യൂക്കേഷൻ നേടുന്നു, സർട്ടിഫിക്കേഷൻ നേടുന്നു, കയ്യിൽ ഡിഗ്രികളുണ്ട്, പക്ഷേ ഇതിന് പ്രാക്ടിക്കലായി ഒരു ഇമ്പോർട്ടൻസും ഇല്ല, പുറത്ത് കാണിക്കാൻ പറ്റില്ല എങ്കിൽ അതിന് യാതൊരു വിലയുമില്ല. ഫേക്ക് സർട്ടിഫിക്കറ്റ്സിൻ്റെ കാര്യം സിമിലറാണ്. കുറേ സർട്ടിഫിക്കറ്റ്സുകൾ വാരിക്കൂട്ടി പുറത്ത് കാണിക്കാൻ പറ്റാതെ, പുറത്ത് കാണിച്ചാൽ പോലീസ് പൊക്കും എന്ന പേടി വെച്ച് നിങ്ങൾ സർട്ടിഫിക്കേഷൻ നേടുന്നു, എഡ്യൂക്കേഷൻ നേടുന്നു എങ്കിൽ ആ എഡ്യൂക്കേഷന് എന്ത് ഉപയോഗമാണുള്ളത്? അതുപോലെ തന്നെ എൽ എൽ ബിയുമായി ബന്ധപ്പെട്ട് ഡിസ്റ്റൻസ് കോഴ്സ് ചെയ്യുന്നതിൽ ചിലപ്പോൾ യൂണിവേഴ്സിറ്റികൾ നൽകിയെന്ന് വരാം, പക്ഷേ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ലോ പ്രാക്ടീസ് ചെയ്യാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി എൽ എൽ ബി ചെയ്തവരെ സമ്മതിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്ന കാര്യം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില ന്യൂസ് ലിങ്കുകളും ഇൻഫർമേഷൻ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വാക്കുകളിൽ വിശ്വാസമില്ലാത്ത കൂട്ടുകാർക്ക് അതും വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. സോ ഇന്നത്തെ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ ക്ലിയറായി പറയാനുള്ളത്, ഡിസ്റ്റൻസ് എൽ എൽ ബി ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്ന ചോദ്യത്തിന് പറ്റുമായിരിക്കാം, പക്ഷേ പറ്റിയാലും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ബി സി ഐയുടെ അപ്രൂവൽ ഇല്ലാത്തത് കാരണം കൊണ്ട് തന്നെ ഒരു കോടതിയിലും നിങ്ങൾക്ക് ഈ ഡിഗ്രി വെച്ച് വാദിക്കാനോ നിയമം പ്രാക്ടീസ് ചെയ്യാനോ പറ്റില്ല എന്ന കാര്യം തന്നെയാണ്. സോ കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, ചോദിക്കുന്ന രീതിയിൽ ചോദിക്കുക, കാരണം ഞാനും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിയാണ്, എനിക്കും സമയമില്ല നിങ്ങളെപ്പോലെ തന്നെ. പക്ഷേ നിങ്ങൾക്ക് ആവശ്യമായ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് എപ്പിസോഡ് ചെയ്യുന്നത്. ആ ഒരു മിനിമം കോമൺ സെൻസ് എങ്കിലും കാണിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ ഗ്രേറ്റ് ഡേ.